ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ ലാസ്റ്റ് സെഷനാണിത്. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് സെഷനിൽ നമ്മൾ കണ്ടത് എങ്ങനെയാണ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുക, അതുപോലെ എന്താണ് ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം, ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാനുള്ള ചില മെത്തേഡ്സ് ഒക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൺവല്യൂഷൻ തിയറം. അതൊരു തിയറമാണ്, അത് ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാനുള്ള ഒരു ടെക്നിക്കാണ് കൺവല്യൂഷൻ തിയറം. അതുപോലെ തന്നെ ഈ ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ ഒരു ആപ്ലിക്കേഷൻ, അതാണ് നമ്മൾ സെക്കൻഡ് ആയിട്ട് കാണുക. ഡിഫറൻഷ്യൽ ഇക്വേഷൻ എങ്ങനെയാണ് ലാപ്ലേസ് ട്രാൻസ്ഫോം വെച്ച് സോൾവ് ചെയ്യുക, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് കൺവല്യൂഷൻ തിയറത്തിലേക്ക് പോവാം. അപ്പോൾ കൺവല്യൂഷൻ തിയറം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അത് സംഭവത്തിലേ ഉള്ളൂ, നമുക്കൊരു ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കണം, എൽ ഇൻവേഴ്സ് ഓഫ് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കേണ്ടത് പ്രൊഡക്റ്റ് ഓഫ് ടു ഫങ്ഷൻസ് ആണെന്ന് വിചാരിക്കുക. എസ്സിലുള്ള ഒരു ഫങ്ഷൻ ടൈംസ് എസ്സിലുള്ള വേറൊരു ഫങ്ഷൻ, അപ്പോൾ എസ്സിലുള്ള രണ്ട് ഫങ്ഷൻ്റെ പ്രൊഡക്റ്റായിട്ടാണ് വന്നിരിക്കുക. അതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ആണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ഓരോന്നിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുക. ഇപ്പോൾ ആദ്യത്തെ ഫങ്ഷൻ എഫ് ബാർ ഓഫ് എസ് ആണെങ്കിൽ അതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുക, എഫ് എഫ് ടി കിട്ടിയെന്ന് വിചാരിക്കുക. അതുപോലെ രണ്ടാമത്തെ ഫംഗ്ഷനായ ജി ബാർ ഓഫ് എസ്, ഇതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുക, അതിന് ജി ഓഫ് ടി എന്ന് വിളിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം എന്ന് പറയുന്നത് ഈ ഓരോന്നിൻ്റെയും ഇൻഡിവിജ്വൽ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിച്ച എഫിൻ്റെയും ജിയുടെയും കൺവല്യൂഷൻ ആണ് എന്ന് പറയും. ഈ എഫ് സ്റ്റാർ ജിയെ നമ്മൾ വിളിക്കുന്നതാണ് കൺവല്യൂഷൻ. കൺവല്യൂഷൻ ഓഫ് ടു ഫങ്ഷൻസ് എഫ് ആൻഡ് ജി. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡെഫിനേഷൻ ഇതാണ്, എഫിൻ്റെയും ജിയുടെയും കൺവല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഓഫ് യു ഇൻ ടു ജി ഓഫ് ടി മൈനസ് യു. അപ്പോൾ എഫിനെയും ജിയെയും നമ്മൾ യു എന്ന് പറയുന്ന വേരിയബിളിലേക്ക് കൺവേർട്ട് ചെയ്യാണ്. എഫ് ഓഫ് യു ടൈംസ് ജി ഓഫ് സെക്കൻഡ് ഫംഗ്ഷനെ ടി മൈനസ് യുവിലേക്ക് കൺവേർട്ട് ചെയ്യുക, ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യുക ഫ്രം സീറോ ടു ടി വിത്ത് റെസ്പെക്ട് ടു യു. അപ്പോൾ ഒരു ഇൻ്റഗ്രേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാണ് കൺവല്യൂഷൻ തിയറം എന്ന് പറയുക. അപ്പോൾ നമുക്കൊരു ഒരു പ്രോബ്ലം നോക്കാം. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കണം. എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ദ ഹോൾ സ്ക്വയർ ആണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഇതൊരു പ്രൊഡക്റ്റ് അല്ല അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ നമ്മൾ ആദ്യം തന്നെ ഒരു പ്രൊഡക്റ്റാക്കി എഴുതുക, രണ്ട് ടേമിൻ്റെ പ്രൊഡക്റ്റാക്കി എഴുതുക. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഇപ്പോൾ എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ദ ഹോൾ സ്ക്വയറിനെ നമുക്കിങ്ങനെ എഴുതാം, എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ. അതായത് ഇവിടെ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ രണ്ടെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ എഴുതുക, രണ്ടാമത്തേത് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയറിന് എഴുതുക. ഓക്കെ, അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓരോന്നിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം നമുക്ക് അറിയാവുന്നതായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയറിന് നമ്മൾ എഫ് ബാർ ഓഫ് എസ് എന്ന് വിളിച്ചു, അതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം നമുക്കറിയാം. എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയറിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം സ്റ്റാൻഡേർഡ് ഫോമിലുള്ളതാണ്, കോസ് എയ്റ്റി ആണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ എഫ് ഓഫ് ടി. അതുപോലെ സെക്കൻഡ് ഫംഗ്ഷനായ വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ, അതിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം നമുക്കറിയാം, അത് സൈൻ എ ടി ബൈ എ ആണ്. അതിനെ നമ്മൾ ജി ഓഫ് ടി എന്ന് വിളിക്കുന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. അപ്പോൾ എൽ ഇൻവേഴ്സ് ഓഫ് എഫ് ബാർ ഓഫ് എസ് ഇൻറ്റു ജി ബാർ ഓഫ് എസ് എന്ന് പറയുന്നത് കൺവല്യൂഷൻ തിയറം പ്രകാരം എഫിൻ്റെയും ജിയുടെയും കൺവല്യൂഷൻ ആയിരിക്കും എഫ് സ്റ്റാർ ജി. അപ്പോൾ ഡെഫിനേഷൻ അനുസരിച്ച് ദിസ് ഈസ് ഇൻ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് യു ടൈംസ് ജി ഓഫ് ടി മൈനസ് യു ഡി യു, ഇതാണ് ഫോർമുല. അപ്പോൾ എഫ് എന്ന് പറയുന്നത് കോസ് എ ടി ആണ്. അപ്പോൾ എഫ് ഓഫ് ടി കോസ് എ ടി ആണ്. അപ്പോൾ എഫ് ഓഫ് യു കോസ് എ യു ആയിരിക്കും. അതുപോലെ ജി ഓഫ് ടി സൈൻ എ ടി ബൈ എ ആണ്. അപ്പോൾ ജി ഓഫ് ടി മൈനസ് യു എന്ന് പറയുന്നത് സൈൻ എ ഓഫ് ടി മൈനസ് യു ബൈ എ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു ഫംഗ്ഷനാണ് അല്ലേ, ഒരു ട്രിഗണോമെട്രിക് ഫംഗ്ഷനായിട്ടായിരിക്കും. ഐ മീൻ ഇതിപ്പോൾ ഒരു ട്രിഗണോമെട്രിക് ഫംഗ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റഗ്രൽ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ ഇൻ്റഗ്രൽ കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ ഇൻ്റഗ്രൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൺ ബൈ എ കോൺസ്റ്റൻ്റ് ആണ്, അത് നമുക്ക് ഔട്ട് സൈഡ് എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈൻ എ കോസ് ബി ഫോമിലാണ് അല്ലേ, സൈൻ എ കോസ് ബി ഫോമിലാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഫോമിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, സൈൻ എ കോസ് ബി. അപ്പോൾ സൈൻ എ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ സൈൻ എ കോസ് ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈൻ എ പ്ലസ് ബി പ്ലസ് സൈൻ എ മൈനസ് ബി ആണ് അല്ലേ. സൈൻ എ കോസ് ബി എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ എഴുതാം, വൺ ബൈ ടു ടൈംസ് സൈൻ ഓഫ് എ പ്ലസ് ബി പ്ലസ്
സൈൻ ഓഫ് എ മൈനസ് ബി. ഇതാണ് റിസൾട്ട്. അപ്പോൾ ഈ റിസൾട്ട് ഇവിടെ അപ്ലൈ ചെയ്യാം. ഓക്കെ, എ എന്ന് പറയുന്നത് എ ടി മൈനസ് എ യു ആണ്, ബി എന്ന് പറയുന്നത് എ യു ആണ്. ഓക്കെ, അപ്പോൾ സൈൻ ഓഫ് എ പ്ലസ് ബി പ്ലസ് സൈൻ ഓഫ് എ മൈനസ് ബി. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഇവിടെ എ യു ക്യാൻസൽ ആവും. സോ സൈൻ എ ടി പ്ലസ് സൈൻ ഓഫ് എ ടി മൈനസ് ടു എ യു എന്ന് കിട്ടും. നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് യു വെച്ചിട്ടാണ്. അപ്പോൾ സൈൻ എ ടി ഒരു കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറയുന്നത് സൈൻ എ ടി ടൈംസ് യു മൈനസ്, ഇത് യുവിലെ ഫംഗ്ഷനാണ്. അപ്പോൾ സൈനിൻ്റെ ഇൻ്റഗ്രൽ കൊസൈൻ ഓഫ് എ ടി മൈനസ് ടു എ യു ഡിവൈഡഡ് ബൈ യുവിൻ്റെ കോയഫിഷ്യൻ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ മൈനസ് ടു എന്ന് കിട്ടും അല്ലേ. ഇതിന് ലിമിറ്റ് അപ്ലൈ ചെയ്യണം, സീറോ ടു ടി നമ്മൾ ലിമിറ്റ് അപ്ലൈ ചെയ്യണം. അപ്പോൾ വൺ ബൈ ടു എ ഇൻ ടു ടി അപ്ലൈ ചെയ്യുമ്പോൾ യുവിനാണ് ടി കൊടുക്കുക. അപ്പോൾ ടി സൈൻ എ ടി, ഈ മൈനസ് മൈനസ് പ്ലസ് ആവും, പ്ലസ് കോസ് എ ടി മൈനസ് ടു യുവിനാണ് ടി കൊടുക്കുക. സോ ടു എ ടി ബൈ ടു എ, ലോവർ ലിമിറ്റ് സീറോ കൊടുക്കുമ്പോൾ ഇത് സീറോ ആവും, ഇത് മൈനസ് കോസ് എ ടി എന്നാവും, കോസ് എ ടി ബൈ ടു എ എന്നാവും. ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്താൽ മതി. സോ ടി സൈൻ എ ടി, ടു എ ടി മൈനസ് എ ടി എ ടി ആണ്. കോസൈൻ ഒരു ഈവൻ ഫംഗ്ഷൻ ആയതുകൊണ്ട് ഈ മൈനസിന് വലിയ പ്രാധാന്യമില്ല. അപ്പോൾ കോസ് എ ടി ബൈ ടു എ മൈനസ് കോസ് എ ടി ബൈ ടു എ. അപ്പോൾ ഇത് ക്യാൻസൽ ആവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഫൈനൽ ഇത് ക്യാൻസൽ ആയിപ്പോൾ. സോ ദ ഫൈനൽ ആൻസർ ഈസ് ടി സൈൻ എ ടി ബൈ ടു എ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് പ്രൊഡക്റ്റ് ഓഫ് ടു ഫംഗ്ഷൻസ്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണിത്. എൽ ഇൻവേഴ്സ് ഓഫ് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ഇൻ ടു വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് നയൻ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇതൊരു പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് എഴുതാം അല്ലേ. വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ഇൻ ടു വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് ത്രീ സ്ക്വയർ എന്ന് എഴുതാം. അപ്പോൾ ഫസ്റ്റ് വണ്ണിനെ എഫ് ബാർ ഓഫ് എസ് എന്ന് വിളിക്കുക, സെക്കൻഡ് വണ്ണിനെ എഫ് ബാർ ജി ബാർ ഓഫ് എസ് എന്ന് വിളിക്കുക. ഓരോന്നിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ആൻസർ നമുക്കറിയാം, കാരണം ഇത് സൈൻ എ ടിയുടെ വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ എന്ന് പറഞ്ഞതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ആൻസറും സൈൻ ടി ആണ്. അതുപോലെ വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് ത്രീ സ്ക്വയർ വൺ ബൈ ത്രീ സൈൻ ത്രീ ടി ആണ് അല്ലേ. ഇനി ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഈ എഫ് ഓഫ് ടിയുടെയും ജി ഓഫ് ടിയുടെയും കൺവല്യൂഷനാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് റിസൾട്ട്. അപ്പോൾ ഇതിൻ്റെ കൺവല്യൂഷൻ എടുക്കാം. അപ്പോൾ എഫ് ഓഫ് യു ഐ മീൻ സൈൻ ഓഫ് യു ടൈംസ് വൺ ബൈ ത്രീ സൈൻ ത്രീ ഓഫ് ടി മൈനസ് യു ഡി യു ആയിട്ട്. അപ്പോൾ സൈൻ എ സൈൻ ബിയുടെ ഫോമുലയാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ സൈൻ എ സൈൻ ബി എന്ന് പറയുന്നത് വൺ ബൈ ടു കോസ് എ മൈനസ് ബി മൈനസ് കോസ് എ പ്ലസ് ബി. ഇതാണ് റിസൾട്ട്. അപ്പോൾ ഒരു വൺ ബൈ ടു വരും. കോസ് എ എന്ന് പറയുന്നത് ഇതായിട്ട് എടുത്താൽ മതി. ത്രീ ടി മൈനസ് ത്രീ യു ആണ് എ. സോ ത്രീ ടി മൈനസ് ത്രീ യു മൈനസ് യു. ഓക്കെ, മൈനസ് ഈ വൺ ബൈ ത്രീ നമുക്ക് ഔട്ട് സൈഡ് എടുക്കാം. മൈനസ് യു മൈനസ് കൊസൈൻ ഓഫ് ത്രീ ടി മൈനസ് ത്രീ യു പ്ലസ് യു എന്ന് കിട്ടും. ഓക്കെ, സിംപ്ലിഫൈ ചെയ്യുക. സോ കോസ് ത്രീ ടി മൈനസ് ഫോർ യു മൈനസ് കോസ് ത്രീ ടി മൈനസ് ടു യു എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. കോസിൻ്റെ ഇൻ്റഗ്രൽ സൈൻ ത്രീ ടി മൈനസ് ഫോർ യു ബൈ മൈനസ് ഫോർ വരും, യുവിൻ്റെ കോയഫിഷ്യൻറ്റ്. ഇതിൻ്റെ ഇൻ്റഗ്രൽ കോസ് ത്രീ ടി മൈനസ് ടു യുവിൻ്റെ ഇൻ്റഗ്രൽ സൈൻ ത്രീ ടി മൈനസ് ടു യു ബൈ മൈനസ് ടു ആണ്. ഇൻ്റഗ്രേറ്റ് ചെയ്യുക, സീറോ ഐ മീൻ ലിമിറ്റ് അപ്ലൈ ചെയ്യുക. സീറോ ടു ടു, ടു കൊടുക്കുമ്പോൾ മൈനസ് സൈൻ ത്രീ ടി മൈനസ് ഫോർ ടി ബൈ ഫോർ, മൈനസ് മൈനസ് പ്ലസ് ആവും, പ്ലസ് സൈൻ ത്രീ ടി മൈനസ് ടു ടി ബൈ ടു. ലോവർ ലിമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈം പ്ലസ് ആവും, സൈൻ ത്രീ ടി ബൈ ഫോർ മൈനസ് സൈൻ ത്രീ ടി ബൈ ടു. യുവിനാണ് നമ്മൾ വാല്യൂ കൊടുക്കുക കേട്ടോ. യുവിന് സീറോ കൊടുക്കുമ്പോൾ കിട്ടുന്ന വാല്യൂസാണ് ഇത്. ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്തേക്കാം. ത്രീ ടി മൈനസ് ഫോർ ടി മൈനസ് ടി ആണ്, മൈനസ് ഔട്ട് സൈഡ് വരും. ഇപ്പോൾ സൈൻ ടി ബൈ ഫോർ, ഇത് സൈൻ ടി ബൈ ടു, ഇത് സൈൻ ത്രീ ടി ബൈ ഫോർ മൈനസ് സൈൻ ത്രീ ടി ബൈ ടു. ഒന്ന് എൽ സി എം ഒക്കെ എടുത്ത് ഒന്ന് സിംപ്ലിഫൈ ചെയ്താൽ ഫൈനൽ ആൻസർ നമുക്ക് ഇങ്ങനെ കിട്ടും. വൺ ബൈ ട്വൻറ്റി ഫോർ ടൈംസ് ത്രീ സൈൻ ടി മൈനസ് സൈൻ ത്രീ ടി എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കൺവല്യൂഷൻ തിയറം വെച്ചിട്ട് നമ്മൾ ഇൻവേഴ്സ് ലാപ്ലേസ് ആൻസർ കണ്ടുപിടിക്കുക. വളരെ ബ്രീഫായിട്ട് പറഞ്ഞാൽ തന്നിരിക്കുന്നതിനെ പ്രൊഡക്റ്റ് ഓഫ് ടു ആയിട്ട് എഴുതുക. ഓരോന്നിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ആൻസറും അറിയാവുന്നതായിരിക്കണം. ഓരോന്നിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ആൻസർ കണ്ടുപിടിക്കുക, അതിൻ്റെ കൺവല്യൂഷൻ എടുക്കുക. കൺവല്യൂഷൻ എന്ന് പറയുന്നത് ഇൻ്റഗ്രലാണ്, അത് മാത്രം ശ്രദ്ധിക്കേണ്ടി വരും. ഓക്കെ, ഇനി അടുത്തത് ആപ്ലിക്കേഷൻ ഓഫ് ലാപ്ലേസ് ട്രാൻസ്ഫോമാണ്. ഇതെല്ലാ പ്രാവശ്യവും ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും ഇത് ചോദിച്ചിട്ടുണ്ടാവും. ഓക്കെ,
അപ്പോൾ ഒരു ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ എങ്ങനെയാണ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് നമ്മൾ സോൾവ് ചെയ്യുക എന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുക. ഓക്കെ, അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്നിന് റിസൾട്ടുകളുണ്ട്. ആ റിസൾട്ടാണ് ഞാൻ ഈ എഴുതിയിരിക്കുന്ന റിസൾട്ട്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ടതാണ്. ഈ റിസൾട്ട് ബൈ ഹാർട്ടിയാണ്. ഓക്കെ, അതായത് ഇപ്പോൾ വൈ എന്ന് പറയുന്നതിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോമിനെ നമ്മൾ വൈ ബാർ എന്ന് വിളിച്ചോന്ന് വിചാരിക്കാം. വൈ ബാറാണ് വൈയുടെ ലാപ്ലേസ് ട്രാൻസ്ഫോം. എഴുതാനുള്ള സൗകര്യത്തിന് എഴുതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വൈ ഡാഷിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ ഫോമുലയുണ്ട്. വൈ ഡാഷിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എന്ന് പറയുന്നത് എസ് വൈ ബാർ മൈനസ് വൈ ഓഫ് സീറോ. അതുപോലെ വൈ ഡബിൾ ഡാഷ് സെക്കൻഡ് ഡെറിവേറ്റീവിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എസ് സ്ക്വയർ വൈ ബാർ മൈനസ് എസ് വൈ ഓഫ് സീറോ മൈനസ് വൈ ഡാഷ് ഓഫ് സീറോ. അതുപോലെ തേർഡ് ഡെറിവേറ്റീവ് ആണെങ്കിൽ അതിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ ഫോമുല അത് ഇതാണ്, എസ് സ്ക്വയർ വൈ ബാർ മൈനസ് എസ് സ്ക്വയർ വൈ നോട്ട് മൈനസ് എസ് വൈ ഡാഷ് സീറോ മൈനസ് വൈ ഡബിൾ ഡാഷ് ഓഫ് സീറോ. ഓക്കെ, അപ്പോൾ ഇതുപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ, വെറും ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ അല്ല, ഇപ്പോൾ ഫസ്റ്റ് പ്രോബ്ലം നോക്കൂ. നമുക്ക് സോൾവ് ബൈ ദ മെത്തേഡ് ഓഫ് ട്രാൻസ്ഫോം, ട്രാൻസ്ഫോം ഉപയോഗിച്ചിട്ട് ലാപ്ലേസ് ട്രാൻസ്ഫോമാണ് ഉദ്ദേശിക്കുക. ഈ തേർഡ് ഓർഡർ ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ മാത്രമല്ല, ഇതിൻ്റെ കൂടെ ചില കണ്ടീഷൻസും കൂടിയുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അതായത് വൈ ഇത് തേർഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണല്ലേ. അപ്പോൾ ഒരു വൈ ഓഫ് സീറോ തന്നിട്ടുണ്ടാവും, ഒരു വൈ ഡാഷ് ഓഫ് സീറോ തന്നിട്ടുണ്ടാവും, വൈ ഡബിൾ ഡാഷ് ഓഫ് സീറോ തന്നിട്ടുണ്ടാവും. ഓക്കെ, അതായത് സീറോയിലെ ഫംഗ്ഷൻ വാല്യൂ, അതിൻ്റെ ഡെറിവേറ്റീവിൻ്റെ വാല്യൂ, സെക്കൻഡ് ഡെറിവേറ്റീവിൻ്റെ വാല്യൂ, നമുക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ ട്രാൻസ്ഫോം ഉപയോഗിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം എന്നാണ് വിളിക്കുക. ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഒരുപക്ഷെ ലാപ്ലേസ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലംസ് ആണ് നമ്മൾ ലാപ്ലേസ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് സോൾവ് ചെയ്യുക. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടീഷൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഫോമിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഇനീഷ്യൽ കണ്ടീഷൻസ് നിർബന്ധമായിട്ട് നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ പ്രൊസീജിയർ ഇതാണ്. അപ്പോൾ ഇതിനകത്ത് ലാപ്ലേസ് ട്രാൻസ്ഫോം വരുന്നുണ്ട്, ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, തന്നിരിക്കുന്ന ലാപ്ലേസ് ട്രാൻസ്ഫോമിലേക്ക് തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ, വൺ എന്ന് വിളിച്ചിട്ടുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഇതാണ്. അപ്പോൾ എൽ ഓഫ് വൈ ട്രിപ്പിൾ ഡാഷ് പ്ലസ് ടു ടൈംസ് എൽ ഓഫ് വൈ ഡബിൾ ഡാഷ് മൈനസ് എൽ ഓഫ് വൈ ഡാഷ് മൈനസ് ടു എൽ ഓഫ് വൈ ഈക്വൽ ടു എൽ ഓഫ് സീറോ എന്ന് എഴുതാം. ഇതിനൊക്കെ ഫോമിൽ നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ മോളി റിസൾട്ടായിട്ട് കണ്ടു എൽ ഓഫ് വൈ ട്രിപ്പിൾ ഡാഷിന് നമുക്ക് ഇങ്ങനെ തന്നെ ഒരു ഫോമുലയുണ്ട്. അപ്പോൾ അത് ഇവിടെ മുതൽ ഇവിടം വരെ ഇതാണ് ആ ഫോമുല, അങ്ങനെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പ്ലസ് ടു ടൈംസ് എൽ ഓഫ് വൈ ഡബിൾ ഡാഷിനും ഫോമുലയുണ്ട്, അതങ്ങനെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. മൈനസ് എൽ ഓഫ് വൈ ഡാഷിനും ഫോമുലയുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എൽ ഓഫ് വൈയെ നമ്മൾ വൈ ബാർ എന്നാണ് വിളിക്കാം. ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ് ഈ റിസൾട്ടുകളാണ്. ഈ മൂന്ന് റിസൾട്ട് നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്തു. ഓക്കെ, അതാണ് നമ്മൾ ചെയ്തത്. ഇനിയും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലമാണ്. ഈ വാല്യൂസ് ഒക്കെ നമുക്കറിയായിരിക്കും, വൈ ഓഫ് സീറോ വൈ ഡാഷ് ഓഫ് സീറോ വൈ ഡബിൾ ഡാഷ് ഓഫ് സീറോ ഒക്കെ തന്നിട്ടുണ്ടാവും. ആ വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ വൈ ഓഫ് സീറോ സീറോ ആണ്, വൈ ഡാഷ് ഓഫ് സീറോ സീറോ ആണ്, വൈ ഡബിൾ ഡാഷ് ഓഫ് സീറോ സിക്സ് ആണ്. ഓക്കെ, അതുപോലെ ഇത് ടു എസ് സ്ക്വയർ വൈ ഓഫ് സീറോ സീറോ ആണ്, വൈ ഡാഷ് ഓഫ് സീറോ സീറോ ആണ്, ഇവിടെ ഒരു വൈ ഓഫ് സീറോ സീറോ ആണ്. ഓക്കെ, മൈനസ് ടു വൈ ബാർ ഇങ്ങനെ കിട്ടും. അപ്പോൾ വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ജസ്റ്റ് ബ്രാക്കറ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് ഞാൻ, അത്രയേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഒരു പേപ്പറിൽ എഴുതിയും കൂടെ പോരുവാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇത് ഇനി വൈ ബാറുള്ള ടേം മാത്രം ലെഫ്റ്റ് സൈഡിൽ നിർത്തുക, വൈ ബാറുള്ള ടേംസ് മാത്രം ലെഫ്റ്റ് സൈഡിൽ നിർത്തുക. അപ്പോൾ വൈ ബാറുള്ള ടേംസ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു എസ് ക്യൂബ് വൈ ബാർ ഉണ്ട്, ടു എസ് സ്ക്വയർ വൈ ബാർ ഉണ്ട്, മൈനസ് എസ് വൈ ബാർ ഉണ്ട്, മൈനസ് ടു വൈ ബാർ ഉണ്ട്. ഈ നാലെണ്ണം ലെഫ്റ്റ് സൈഡിൽ നിർത്തുക. ഓക്കെ ഓക്കെ, എന്നിട്ട് അതിൽ നിന്നും, അപ്പോൾ ഈ നാല് ടേമിൽ നിന്നും വൈ ബാർ നമ്മൾ ഔട്ട് സൈഡ് എടുക്കുന്നു. വൈ ബാർ നമ്മൾ ഔട്ട് സൈഡ് എടുക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ വൈ ബാർ ഔട്ട് സൈഡ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുക എസ് ക്യൂബ് ഉണ്ടാവും, പിന്നെ ടു എസ് സ്ക്വയർ ഉണ്ടാവും, മൈനസ് എസ് ഉണ്ടാവും, മൈനസ് ടു ഉണ്ടാവും. ഇത്രയാണുള്ളത്, ഈക്വൽ ടു സിക്സ് എന്ന് കിട്ടും.
ഈക്വൽ ടു സിക്സ് എന്ന് കിട്ടും. ഇനി നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടും, എസ് ക്യൂബ് പ്ലസ് ടു എസ് സ്ക്വയർ മൈനസ് എസ് മൈനസ് ടു ഓഫ് വൈ ബാർ ഇസ് ഈക്വൽ ടു സിക്സ് എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ കിട്ടുന്ന വൈ ബാർ മാത്രം കണ്ടുപിടിക്കണം, ഓക്കെ. അപ്പോൾ വൈ ബാർ മാത്രം കണ്ടുപിടിക്കണം. അപ്പോൾ വൈ ബാർ ഇസ് ഈക്വൽ ടു സിക്സ് ബൈ എസ് ക്യൂബ് പ്ലസ് ടു എസ് സ്ക്വയർ മൈനസ് എസ് മൈനസ് ടു ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് വൈ ബാർ എന്ന് പറയുന്നത്, കറക്റ്റ് അല്ലേ? മൈനസ് ടു. ഓക്കെ, അപ്പോൾ വൈ ബാർ കിട്ടി. ഇനി നമ്മുടെ ഉദ്ദേശം, അപ്പോൾ ഈ ഇപ്പോൾ നമുക്ക് എസ്സിൽ മാത്രമുള്ളൊരു ഫംഗ്ഷൻ കിട്ടി അല്ലേ, ഒരു ആൾജിബ്രൈക് ഫംഗ്ഷൻ കിട്ടി. ഈ കിട്ടിയതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. ആ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ആയിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പോൾ ശരിക്കും വൈ ബാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈ ബാർ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എൽ ഓഫ് വൈ എന്നാണ് അല്ലേ. അപ്പോൾ വൈ കണ്ടുപിടിക്കാൻ, അപ്പോൾ വൈ എന്ന് പറയുന്നത് എൽ ഇൻവേഴ്സ് ഓഫ് വൈ ബാർ ആയിരിക്കും. അപ്പോൾ ആക്ച്വലി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ഈ തന്നിരിക്കുന്ന ഫംഗ്ഷൻ്റെ എൽ ഇൻവേഴ്സ് കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മുടെ വൈ. ആക്ച്വലി നമ്മുടെ ഉദ്ദേശം അതാണല്ലോ. അപ്പോൾ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാൻ നമ്മൾ ഓൾറെഡി കുറേ ടെക്നിക്കൊക്കെ പഠിച്ചായിരുന്നു. ഏത് ടെക്നിക്ക് അപ്ലൈ ചെയ്യാം, ഐ മീൻ ഇതിനകത്ത് ഓരോ പ്രോബ്ലത്തിനും പോസിബിൾ ആകുന്ന ഏതാണോ ആ ടെക്നിക്കൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്കുള്ളൊരു തേർഡ് ഡിഗ്രി ഇക്വേഷനാണ് എസ് ക്യൂബ് പ്ലസ് ടു എസ് സ്ക്വയർ മൈനസ് എസ് മൈനസ് ടു. അപ്പോൾ ഇതിനെ ഫാക്ടറൈസ് ചെയ്യുന്നതായിരിക്കും നമുക്ക് സൗകര്യം. അപ്പോൾ ഒരു കാൽക്കുലേറ്റർ വല്ലതും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റൂട്ടുകൾ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഒരു റൂട്ട് കിട്ടിയാൽ ബാക്കി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുന്ന പ്രോബ്ലത്തിൽ ചെയ്തിരുന്നു, ആ രീതിയിൽ കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ റൂട്ടുകൾ നമുക്ക് കാൽക്കുലേറ്ററിൽ നേരിട്ട് കിട്ടും, വണ്ണും മൈനസ് വണ്ണും മൈനസ് ടു ആണ്. അതുകൊണ്ട് തന്നെ ഈ ഡിനോമിനേറ്ററിനെ നമുക്ക് പ്രൊഡക്റ്റ് ആക്കി എഴുതാം, എസ് മൈനസ് വൺ ടൈംസ് എസ് പ്ലസ് വൺ ടൈംസ് എസ് മൈനസ് ടു അല്ലേ. എസ് മൈനസ് ഓരോ റൂട്ടുകളും, ഇപ്പോൾ എസ് മൈനസ് വൺ ഒരു റൂട്ട്, അടുത്തത് എസ് മൈനസ് മൈനസ് വൺ അടുത്ത റൂട്ട്, അടുത്തത് എസ് മൈനസ് മൈനസ് ടു അടുത്ത റൂട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രൊഡക്റ്റ് ആക്കി എഴുതാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഡിനോമിനേറ്ററിൽ പ്രൊഡക്റ്റ് ഓഫ് ലീനിയർ ടൈംസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് പാർഷ്യൽ ഫ്രാക്ഷൻ അപ്ലൈ ചെയ്യാം, എ ബൈ എസ് മൈനസ് വൺ പ്ലസ് ബി ബൈ എസ് പ്ലസ് വൺ പ്ലസ് സി ബൈ എസ് പ്ലസ് ടു എന്ന് പാർഷ്യൽ ഫ്രാക്ഷനാക്കി എഴുതുക. ഓക്കെ, ഇനി ഈ ഡിനോമിനേറ്ററായ എസ് മൈനസ് വൺ എസ് പ്ലസ് വൺ എസ് പ്ലസ് ടു കൊണ്ട് ത്രൂ ഔട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സിക്സ് ഇസ് ഈക്വൽ ടു എ ഇൻറ്റു എസ് പ്ലസ് വൺ എസ് പ്ലസ് ടു പ്ലസ് ബി ഇൻറ്റു എസ് മൈനസ് വൺ എസ് പ്ലസ് ടു പ്ലസ് സി ഇൻറ്റു എസ് മൈനസ് വൺ എസ് പ്ലസ് വൺ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എസ്സിന് മൈനസ് വണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എസ്സിന് മൈനസ് വണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എയുടെ പാർട്ട് സീറോ ആവും, സിയുടെ പാർട്ടും സീറോ ആവും, നമുക്ക് ബി കിട്ടും. ബി ഈക്വൾ ടു മൈനസ് ത്രീ എന്ന് കിട്ടും. അതുപോലെ എസ്സിന് മൈനസ് ടു കൊടുക്കുമ്പോഴും എ സീറോ ആവും, ബിയും സീറോ ആവും, നമുക്ക് സി കിട്ടും. സിയുടെ വാല്യൂ ടു എന്ന് കിട്ടും. അതുപോലെ എസ്സിന് വണ്ണ് കൊടുക്കുമ്പോൾ എ ഇൻറ്റു ടു ടൈംസ് ത്രീ ഈക്വൽ ടു ഈ ബിയുടെ പാർട്ടും സിയുടെ പാർട്ടും സീറോ ആവും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എ കിട്ടും, എ ഇസ് ഈക്വൽ ടു വൺ എന്ന് കിട്ടും. അപ്പോൾ എ ബി സി മൂന്ന് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എയുടെ വാല്യൂ വൺ ബൈ എസ് മൈനസ് വൺ ആൻഡ് ബി ഇസ് മൈനസ് ത്രീ, മൈനസ് ത്രീ ബൈ എസ് പ്ലസ് വൺ പ്ലസ് സി ഇസ് ടു ബൈ എസ് പ്ലസ് ടു എന്ന് കിട്ടി. അപ്പോൾ ഇതാണ് വൈ ബാർ എന്ന് പറയാം. അപ്പോൾ ഇനി വൈ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സ്റ്റാൻഡേർഡ് റിസൾട്ടുകളാണ്. വൺ ബൈ എസ് മൈനസ് വണ്ണിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഇ റേസ് ടു ടി ആണ്, മൈനസ് ത്രീ കോൺസ്റ്റൻ്റ് ആണ്, വൺ ബൈ എസ് പ്ലസ് വണ്ണിൻ്റെ ഇ റേസ് ടു മൈനസ് ടി ആണ്, ടു കോൺസ്റ്റൻ്റ് ആണ്, കംസ് ഔട്ട് വൺ ബൈ എസ് പ്ലസ് ടുവിൻ്റെ ഇ റേസ് ടു മൈനസ് ടു ടി ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ വൈ നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ, അപ്പോൾ ഈ പ്രോബ്ലം കുറച്ച് ലെങ്തി ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനകത്ത് ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ എല്ലാ ഐഡിയാസും വരുന്നുണ്ട്. ആദ്യം തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷനിലേക്ക് ലാപ്ലേസ് ട്രാൻസ്ഫോം എടുക്കണം, അത് സിംപ്ലിഫൈ ചെയ്തിട്ട് വൈ ബാർ മാത്രം കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് എസ്സിൽ മാത്രമുള്ളൊരു ഫംഗ്ഷൻ കിട്ടും റൈറ്റ് സൈഡിൽ അതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കണം. ആ ഇൻവേഴ്സ് കണ്ടുപിടിക്കാനായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. എന്തായാലും ഇവിടം വരെ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഡയറക്റ്റ് ഫോർമുലയും അപ്ലൈ ചെയ്ത് സിംപ്ലിഫിക്കേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ദെൻ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നമുക്ക് ഒരു പ്രോബ്ലം കൂടി നോക്കാം. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. യൂസ് ട്രാൻസ്ഫോം മെത്തേഡ് ടു സോൾവ് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ മൈനസ് ടു ഡി എക്സ് ബൈ ഡി ടി പ്ലസ് എക്സ് ഇസ് ഈക്വൽ ടു ഇ റേസ് ടു ടി വിത്ത് എക്സ് ഈക്വൽ ടു ടു ആൻഡ് ഡി എക്സ് ബൈ ഡി ടി ഇസ് ഈക്വൽ ടു മൈനസ് വൺ അറ്റ് എക്സ് ഈക്വൽ ടു സീറോ.
അപ്പോൾ ഇത് ഈ പ്രോബ്ലത്തിനെ ആദ്യം നമുക്ക് പരിചയമുള്ളൊരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ഇത് സെക്കൻഡ് ഡെറിവേറ്റീവാണ്, അതുകൊണ്ട് നമുക്കതിനെ എക്സ് ഡബിൾ ഡാഷ് എന്ന് വിളിക്കാം. മൈനസ് ടു എക്സ് ഡാഷ് പ്ലസ് എക്സ് ഇസ് ഈക്വൽ ടു ഇ റൈസ് ടു ടി. അപ്പോൾ ഇതാണ് നമുക്ക് പരിചയമുള്ള ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഇനി കണ്ടീഷൻ തന്നിരിക്കുന്നത് എക്സ് ഈക്വൽ ടു സീറോയിൽ ഇനിഷ്യൽ പോയിൻ്റിൽ എക്സ് ഈക്വൽ ടു സീറോ അല്ല, ഇത് ടി ഈക്വൽ ടു സീറോ ആണ്. ടി ആണ് ഇവിടെ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ. ടി ഈക്വൽ ടു സീറോയിൽ എക്സിൻ്റെ വാല്യൂ ടു എന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് എക്സ് ഓഫ് സീറോ ഈക്വൽ ടു ടു. അതുപോലെ ടി ഈക്വൽ ടു സീറോയിൽ ഡെറിവേറ്റീവ് മൈനസ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് എക്സ് ഡാഷ് ഓഫ് സീറോ ഈസ് ഈക്വൽ ടു മൈനസ് വൺ. ഓക്കെ, അപ്പോൾ ഇതൊരു ഒരു സെക്കൻഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്, കുറച്ചും കൂടി നമുക്ക് ഫോർമുല അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എടുക്കുക. അപ്പോൾ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് എക്സ് ഡബിൾ ഡാഷ് മൈനസ് ടു എക്സ് ഡാഷ് പ്ലസ് എക്സ് ഈക്വൽ ടു ഇ റൈസ് ടു ടി. അപ്പോൾ ഇതിൻ്റെ ഫോർമുല ആദ്യം എക്സ് ഡബിൾ ഡാഷിൻ്റെ ഫോർമുല എസ് സ്ക്വയർ എക്സ് ബാർ മൈനസ് എസ് എക്സ് ഓഫ് സീറോ എന്ന് കിട്ടും, മൈനസ് എക്സ് ഡാഷ് ഓഫ് സീറോ, അതാണ് ഇതിൻ്റെ ഫോർമുല. ഓക്കെ, ദെൻ മൈനസ് ടു ടൈംസ് എക്സ് ബാറിൻ്റെ സോറി എക്സ് ഡാഷിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ ഫോർമുല എസ് എക്സ് ബാർ മൈനസ് എക്സ് ഓഫ് സീറോ. എക്സിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോമിനോട് എക്സ് ബാർ എന്നാണ് വിളിക്കാം. ഇ റേസ് ടു ടിയുടെ ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാൻ നമുക്കറിയാം ഫോർമുല വൺ ബൈ എസ് മൈനസ് വൺ ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഇതിനകത്ത് എക്സ് ബാർ ഉള്ള ടേമുകൾ മാത്രം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം, ഏതൊക്കെയാണ് എക്സ് ബാർ ഉള്ള ടേമുകൾ. അപ്പോൾ ഇതിനകത്ത് എക്സ് ബാർ ഉണ്ട്, സോറി അതിന് മുമ്പ് ഈ എക്സ് ഓഫ് സീറോ എക്സ് ഡാഷ് ഓഫ് സീറോയുടെ ഒക്കെ വാല്യൂ കൊടുക്കുക അല്ലേ. അപ്പോൾ എക്സ് ഓഫ് സീറോ ടു ആണെന്നും എക്സ് ഡാഷ് ഓഫ് സീറോ മൈനസ് വൺ ആണെന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ എക്സ് ഓഫ് സീറോയ്ക്ക് ടു കൊടുത്തു, എക്സ് ഡാഷ് ഓഫ് സീറോയ്ക്ക് മൈനസ് വൺ കൊടുത്തു, എക്സ് ഓഫ് സീറോ ടു ആണ്. അപ്പോൾ ഇത്രയും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു അല്ലേ. ഇനി എക്സ് ബാർ ഉള്ള ടേമുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, എക്സ് ബാർ ഉള്ള ടേമുകൾ. അപ്പോൾ എക്സ് ബാർ ഉള്ള ടേമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇതിനകത്ത് എക്സ് ബാർ ഉണ്ട്, പിന്നെ ഉള്ളത് ഈ ഒരു ടേമിലാണ് എക്സ് ബാർ ഉള്ളത്, പിന്നെ ഇതിലാണ്. അപ്പോൾ ഈ മൂന്ന് ടേമിലാണ് എക്സ് ബാർ ഉള്ളത്. ആ മൂന്ന് ടേമിൽ നിന്നും എക്സ് ബാർ ഔട്ട് സൈഡ് എടുക്കുക. അപ്പോൾ എക്സ് ബാർ ഇൻഡു എസ് സ്ക്വയർ, ഈ എക്സ് ബാറിൻ്റെ കോഫിഷ്യന്റ് മൈനസ് ടു എസ് ആണ്, പ്ലസ് വൺ, ഈ എക്സ് ബാറിൻ്റെ കോഫിഷ്യന്റ് വൺ ആണ്. ബാക്കിയുള്ള ടേംസ് എഴുതുക, ഇവിടെ മൈനസ് ടു എസ് ഉണ്ട്, ഒരു പ്ലസ് വൺ ഉണ്ട്, മൈനസ് ടു ഇൻഡു മൈനസ് ടു മൈനസ് ഫോർ, സോറി ഫോർ, ഫോർ പ്ലസ് വൺ ഇസ് ഫൈവ്, ഈക്വൽ ടു റൈറ്റ് സൈഡിൽ വൺ ബൈ എസ് മൈനസ് വൺ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എക്സ് ബാർ മാത്രം ഇവിടെ കണ്ടുപിടിക്കാന്നുള്ള ഉദ്ദേശം, അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ ഈ മൈനസ് ടു എസ് പ്ലസ് ഫൈവിനെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ അത് വൺ ബൈ എസ് മൈനസ് വൺ പ്ലസ് ടു എസ് മൈനസ് ഫൈവ് എന്നാവും. ഈ റൈറ്റ് സൈഡ് മാത്രം ആദ്യം ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം. അപ്പോൾ എൽ സി എം ഒക്കെ എടുക്കുമ്പോൾ ഇതിൻ്റെ എൽ സി എം എടുത്ത് നോക്കുക. അപ്പോൾ വൺ പ്ലസ് എസ് മൈനസ് വൺ ടൈംസ് ടു എസ് മൈനസ് ഫൈവ് ആണ്. അപ്പോൾ ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വൺ പ്ലസ് ടു എസ് സ്ക്വയർ മൈനസ് ഫൈവ് എസ് മൈനസ് ടു എസ് പ്ലസ് ഫൈവ് എന്ന് കിട്ടും. ആ സിംപ്ലിഫൈ ചെയ്ത വാല്യൂ ഞാൻ എഴുതിയിരിക്കാം. ടു എസ് സ്ക്വയർ ഉണ്ട്, മൈനസ് ഫൈവ് എസ് മൈനസ് ടു എസ് പ്ലസ് ഫൈവ്, ഓൾറെഡി ഒരു വൺ ഇവിടെ ഉണ്ടല്ലോ, വൺ, ആ വൺ ആണിത്. ഓക്കെ, എന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡിലുള്ള എസ് സ്ക്വയർ മൈനസ് ടു എസ് പ്ലസ് വണ്ണിനെ നമുക്ക് എസ് മൈനസ് വൺ ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ അതും കൂടി റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നേക്കാം. അപ്പോൾ ഓൾറെഡി ഡിനോമിനേറ്ററിൽ എസ് മൈനസ് വൺ ഉണ്ട്, ഈ എസ് മൈനസ് വൺ ഹോൾ സ്ക്വയറും കൂടി വരുമ്പോൾ അത് എസ് മൈനസ് വൺ ഹോൾ ക്യൂബ് ആയിട്ടുണ്ടാവും. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ടു എസ് സ്ക്വയർ മൈനസ് സെവൻ എസ് പ്ലസ് സിക്സ് എന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇതാണ് എക്സ് ബാർ. അപ്പോൾ എക്സ് ബാർ നമുക്ക് ഇൻ ടേംസ് ഓഫ് എസ് കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി ഇതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ഐഡിയ ഇത്രയേ ഉള്ളൂ. ഈ എന്തോ ഡിനോമിനേറ്ററിൽ വെറും എസ് അല്ല, എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ ക്യൂബ് ആണല്ലേ. അപ്പോൾ നമ്മുടെ ഒരു ഷിഫ്റ്റിംഗ് തിയറം നമ്മൾ പഠിച്ചായിരുന്നു. ഇപ്പോൾ എല്ലാ എസ്സും എസ് മൈനസ് വണ്ണുകളാണെങ്കിൽ അതിന് നമുക്കൊരു ഫോർമുലയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഈ ന്യൂമറേറ്ററിലുള്ള എല്ലാ ടേമിനെയും എസ് മൈനസ് വണ്ണിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഈ എസ്സിനെ നമ്മൾ എസ് മൈനസ് വൺ പ്ലസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ എന്ന് എഴുതും. ഈ എസ്സിനെയും എസ് മൈനസ് വൺ പ്ലസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ എന്ന് എഴുതും. ഓക്കെ, എസ് മൈനസ് വൺ പ്ലസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ മൈനസ് സെവൻ ഇൻറ്റു എസ് മൈനസ് വൺ പ്ലസ് വൺ. അപ്പോൾ ആക്ച്വലി എസ് തന്നെയാണല്ലേ, സിംപ്ലിഫൈ ചെയ്യുമ്പോൾ അങ്ങനെ കിട്ടിയുള്ളൂ. പക്ഷേ ഈ എസ് മൈനസ് വണ്ണിനെ നമ്മളിങ്ങനെ ഒന്നിച്ച് നിർത്തണം. അപ്പോൾ ഇത് സ്ക്വയർ ചെയ്യുമ്പോൾ എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ പ്ലസ് ടു ഇൻറ്റു എസ് മൈനസ് വൺ പ്ലസ് വൺ എന്ന് കിട്ടും.
ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ് സെവൻ ഇൻറ്റു എസ് മൈനസ് വൺ മൈനസ് സെവൻ ഇൻറ്റു വൺ മൈനസ് സെവൻ എന്ന് കിട്ടി പ്ലസ് സിക്സ്. ഓക്കെ, വീണ്ടും ഈ ബ്രാക്കറ്റൊക്കെ മാറ്റി സിംപ്ലിഫൈ ചെയ്യാം. എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയറിൻ്റെ ഒറ്റ ടൈമേ ഉള്ളൂ. സോ ടു എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ എസ് മൈനസ് വണ്ണിൻ്റെ ഇതുണ്ട് ടു ഇൻറ്റു ടു ഫോർ ഫോർ എസ് മൈനസ് വൺ മൈനസ് സെവൻ എസ് മൈനസ് വൺ. ഇപ്പോൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ മൈനസ് ത്രീ എസ് മൈനസ് വൺ എന്ന് കിട്ടും. പിന്നെ ടു ടൈംസ് വൺ ടു, ഇവിടെ ഒരു മൈനസ് വൺ, ഇപ്പോൾ ടു മൈനസ് വൺ വൺ എന്ന് കിട്ടും. ഇപ്പോൾ ഇങ്ങനെ കിട്ടുക. ഇപ്പോൾ ഈ എക്സ്പ്രഷൻ നമ്മൾ നോക്കിയാൽ ഇതിനകത്ത് ഇപ്പോൾ എല്ലാ ടൈമും എസ്സിന് പകരം എസ് മൈനസ് വൺ ആണെന്ന് കാണാൻ പറ്റും. ഒക്കെ എസ് മൈനസ് വണ്ണുകളാണ്. ഓരോ ടൈമിനെ ഡിവൈഡ് ചെയ്യാം. ടു ടൈംസ് എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ ബൈ എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ ക്യൂബ് മൈനസ് ത്രീ എസ് മൈനസ് വൺ ബൈ എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ ക്യൂബ് പ്ലസ് വൺ ബൈ എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ ക്യൂബ്. ഇങ്ങനെ എഴുതാം. ഓക്കെ, എന്നിട്ട് സിംപ്ലിഫൈ ചെയ്യാം. സോ ടു ഇവിടുന്ന് ഒരു എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ സ്ക്വയർ ക്യാൻസലാവും, ഇവിടുന്ന് ഒരു എസ് മൈനസ് വൺ ക്യാൻസലാവും, ഒരു വൺ ബൈ എസ് മൈനസ് വണ്ണിൻ്റെ ഹോൾ ക്യൂബും കിട്ടും. ഇതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കാണുന്നതായിരിക്കും നമ്മുടെ ആൻസർ അല്ലേ. അപ്പോൾ എക്സ് ബാർ നമുക്ക് കിട്ടി, ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കാണുന്ന രീതിയിലേക്ക് നമ്മളിതിനെ കൺവേർട്ട് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ എൽ ഇൻവേഴ്സ് ഓഫ് ഇത് മൊത്തം കാണണം. അപ്പോൾ ഇതിനകത്ത് എല്ലാ എസ്സും എസ് മൈനസ് വൺ ആയിട്ട് റീപ്ലേസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇ റേസ് ടു ടി നമുക്ക് ഔട്ട് സൈഡ് എടുക്കാം. ഈ ടി എന്ന് പറയും ടിയുടെ കോഫിഷ്യന്റ് വൺ ആണ് അല്ലേ. ഇ റേസ് ടു ടി ഔട്ട് സൈഡ് എടുത്തിട്ട് എൽ ഇൻവേഴ്സ് ഓഫ്, പിന്നെ ഇ റേസ് ടു ടി ഔട്ട് സൈഡ് എടുത്താൽ എസ് മൈനസ് വണ്ണുകളൊക്കെ എസ് ആയിട്ട് മാറും. ഓക്കെ, സോ ടു ബൈ എസ് മൈനസ് ത്രീ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ബൈ എസ് ക്യൂബ് എന്ന് കിട്ടും. ഇനി ഓരോന്നിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം എടുക്കുക. വൺ ബൈ എസിൻ്റെ ഫോർമുല വൺ തന്നെയാണ് അല്ലേ. അപ്പോൾ ടു എന്ന് കിട്ടും മൈനസ് ത്രീ ടൈംസ് വൺ ബൈ എസ് സ്ക്വയറിൻ്റെ ടി ആണ് ടി ആണ്. ഓക്കെ, പ്ലസ് വൺ ബൈ എസ് ക്യൂബിൻ്റെ ടി സ്ക്വയർ ബൈ ടു ആണ്. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം. ഓക്കെ, അല്ലെങ്കിൽ എക്സിൻ്റെ വാല്യൂ. അപ്പോൾ ഇതാണ് ഫൈനൽ ആൻസർ. എക്സ് കണ്ടുപിടിക്കാനായിരുന്നുള്ള ചോദ്യം. അപ്പോൾ ഇതാണ് എക്സിൻ്റെ വാല്യൂ. ഓക്കെ, അപ്പോൾ ഈ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യുന്ന ഈ പ്രൊസീജിയർ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് പ്രോബ്ലം ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിത്രേ ഉള്ളൂ. ഒന്ന് നമ്മൾ ബ്രീഫ് ചെയ്താൽ, തന്നിരിക്കുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷനകത്തേക്ക് കംപ്ലീറ്റ് ലാപ്ലേസ് ട്രാൻസ്ഫോം എടുക്കുക, ഫോർമുല സപ്ലൈ ചെയ്യുക, അതിനുശേഷം തന്നിരിക്കുന്ന വാല്യൂ സപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വൈ ബാർ എന്ന് പറയുന്ന ടേമിലൂടെ എക്സ്പ്രഷൻ കിട്ടും. വൈ ബാർ മാത്രം കണ്ടുപിടിക്കുമ്പോൾ റൈറ്റ് സൈഡിലൊക്കെ എസ്സിലുള്ളൊരു ഫംഗ്ഷൻ കിട്ടും. അതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കുന്നതായിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ മെയിനായിട്ടുള്ള ടോപ്പിക്സൊക്കെ നമ്മൾ കഴിഞ്ഞു. ഇനി ഇതിനകത്തുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് സ്പെഷ്യൽ ഫംഗ്ഷൻസ് ആണ് ഉള്ളത്. ഒന്നൊരു യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷൻ എന്ന് പറയും. ഓക്കെ, അതായത് നെക്സ്റ്റ് ടോപ്പിക് അല്ലാത്ത ഒരെണ്ണം യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷൻ എന്നാണ് പറയാം. യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷനും ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സെക്കൻഡ് ഷിഫ്റ്റിംഗ് തിയറം എന്ന് പറഞ്ഞിട്ടൊരു തിയറം ഉണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് ഇമ്പൾസ് ഫംഗ്ഷനാണ്. ഇമ്പൾസ് ഫംഗ്ഷൻ, അപ്പോൾ ഈ രണ്ട് ഫംഗ്ഷൻ്റെയും ലാപ്ലേസ് ട്രാൻസ്ഫോം അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഒക്കെ ഉള്ള രണ്ട് ടോപ്പിക്കുകൾ കൂടിയുണ്ട്. ഇത് തൽക്കാലം ഞാൻ നിങ്ങൾക്ക് വീഡിയോ സെഷൻസ് തരുന്നില്ല. ഇതിന് ശേഷം നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുകയാണെങ്കിൽ ക്ലാസ്സിൽ നമുക്ക് സമയം കിട്ടുന്ന പോലെ എടുക്കാം, അതായിരിക്കും നല്ലത്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ രണ്ട് ഫംഗ്ഷൻസ് എന്താണെന്നുള്ളത്. ഓക്കെ, ഈ രണ്ട് ടോപ്പിക് തൽക്കാലം നമ്മൾ ഒഴിവാക്കിയാണ്. പക്ഷേ മെയിനായിട്ടുള്ള പോർഷൻസൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാം, എങ്ങനെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാം, കൺവല്യൂഷൻ തിയറം വെച്ചിട്ട് എങ്ങനെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാം, ആൻഡ് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് എങ്ങനെ ലാപ്ലേസ് ട്രാൻസ്ഫോം വെച്ച് സോൾവ് ചെയ്യാം. ഈ നാല് ടോപ്പിക്കാണ് മെയിനായിട്ടുള്ളത്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ഒരു വർക്ക്ഷീറ്റ്, ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടൊരു വർക്ക്ഷീറ്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആ പ്രോബ്ലംസ് നമ്മളീ പറഞ്ഞ ഐഡിയാസ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പിലോ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാം.